ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് നോർമലി നമുക്കറിയാം നമ്മുടെ റോയൽ എൻഫീൽഡിൽ മൈലേജ് തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഉള്ള മൈലേജ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മൈലേജ് മെയിനായിട്ട് കുറയാനുള്ള കുറേ റീസൺസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് സർവീസിങ്. നമ്മൾ ടൈമിൽ അത് സർവീസിങ് ചെയ്യുന്നില്ലെങ്കിൽ അത് വലിയൊരു ഇഷ്യൂ ആണ്, അത് വലിയൊരു കാരണമാണ് നമ്മുടെ മൈലേജിൽ ഇഫക്റ്റ് ചെയ്യുന്നത്. സെക്കൻഡ്, നമ്മൾ ഇഞ്ചിൻ ഓയിൽ ആ ഒരു ടൈം ഒരു 3000-4000 കിലോമീറ്റർ ആകുമ്പോൾ ഇഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യണം. ഇഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ മെയിനായിട്ട് ഓയിൽ ഫിൽറ്റർ മസ്റ്റായിട്ട് ചേഞ്ച് ചെയ്തിരിക്കണം. പിന്നെ അത് കഴിഞ്ഞൊരു സെക്കൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ, റോയൽ എൻഫീൽഡിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ അത് ഓരോ ഗ്യാപ്പ് കഴിയുമ്പോഴത്തേക്ക് അത് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മൾ റോയൽ എൻഫീൽഡിൽ നമ്മുടെ എയർ ഫിൽറ്റർ എങ്ങനെ ക്ലീൻ ചെയ്യുമെന്നാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഇതിൻ്റെ എയർ ഫിൽറ്റർ എവിടെയാണെന്ന് ചോദിച്ചാൽ ബുള്ളറ്റിൻ്റെ റൈറ്റ് സൈഡിലാണ്, നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇതിൻ്റെ കീ തന്നെ വേണം. ഈ കീ വെച്ചാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എയർ ഫിൽറ്റർ. അപ്പോൾ ഇതാണ് നമുക്കിത് ക്ലീൻ ചെയ്യേണ്ടത്. എയർ ഫിൽറ്റർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് 10-12 സ്പാനറാണ്. ഈ സ്പാനർ വെച്ചാണ് നമുക്ക് ഫിൽറ്റർ ഓപ്പൺ ചെയ്യേണ്ടത്. ഇതാണ് ഫ്രണ്ട്സ് എയർ ഫിൽറ്റർ ഇതിൻ്റെ. ഇപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റിയത് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനെ ആദ്യം ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് നമ്മൾ അതുപോലെ തന്നെ ഇതിനെ റീസെറ്റ് ചെയ്യണം. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നമ്മൾ ആ ബോക്സിലോട്ട് തിരിച്ച് വെക്കുന്നു. ഈ ബോൾട്ട് നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്യണം. ഒത്തിരി ഓവർ ടൈറ്റ് ആവല്. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് നമ്മളിതിൻ്റെ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത്.